അങ്ങനെ ലോഡ് കയറ്റി തുടങ്ങിട്ടാ. നമ്മുടെ വണ്ടി കയറ്റി പകുതി ഒട്ടുക്കത്തെ ചൂടെന്ന് പറഞ്ഞല്ലേ, വണ്ടാറ ചൂട്. ഞാൻ പോണണ്ട, ഹിന്ദിക്കാർ പോണണ്ട, അവരിങ്ങനെ നടന്നിട്ട് കൊട്ടയിൽ കയറ്റും. നമ്മളെ വണ്ടി ഇത് ഇവിടെ കൊണ്ട് നിർത്തിയാണ് കേട്ടോ, ഇവിടെ കൊണ്ട് നിർത്തിയ വണ്ടി. നമസ്കാരം എല്ലാവർക്കും, ഞാൻ ജ്യോതിസ് പള്ളിക്കുന്നൽ. എൻ്റെ ഒരു പുതിയൊരു യാത്രാ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് ഇത് വീണ്ടും പൈനാപ്പിൾ തന്നെ കയറണേ. ഇപ്പോൾ ഇവിടെ മുണ്ടക്കായ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുണ്ടക്കായ ഇത് വണ്ടർ ഒരു എസ്റ്റേറ്റ് കേട്ടോ, ഇത് ഇങ്ങനത്തെ ഒരു എസ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടെ വന്ന് ലോഡ് കയറ്റാം. ഇത് കണ്ട നമ്മുടെ കുട്ടിക്ക് ഇത് കണ്ട നെറ്റിപ്പട്ടം കിട്ടും, നെറ്റിപ്പട്ടം ഉണ്ട്. ഇവിടെ നിന്നാണ് ഇത് കയറ്റണേ. നല്ല അടിപൊളി ഇതാട്ടോ. ഞാനിപ്പോൾ ഇത് പകല് രാത്രി വന്ന കാരണം വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം. ഇവിടെ നിന്നാണ് പൈനാപ്പിൾ കയറ്റണേ. ഇതാണ് പൈനാപ്പിൾ കയറ്റണ ആൾക്കാർ. അപ്പോൾ ഇങ്ങനെ കൊമ്പ് വീണിട്ട് ഇത് കൂടടിക്കാത്ത കാരണം പണിയാണ്. ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും മഴ പെയ്താൽ പണിയാവും. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ലോഡ് കയറ്റിപ്പോൾ ഞാൻ പറഞ്ഞില്ല കൂടടിക്കുക. പിന്നെ ഞങ്ങൾ കെട്ടാൻ തരാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സ്ഥിരം പണി ആസാമിലേക്ക് ഒരു മെഷീനറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടുന്നുള്ള പ്രതീക്ഷ നമ്മൾ 2 ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷെ അത് റെഡി ചിലപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ആവുള്ളൂ എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ അത് കാരണം കൂടടിക്കാൻ പറ്റിയില്ല. അത് കാരണം ഞങ്ങൾ കൂടടിക്കാം. ഇനിയിപ്പോൾ ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് കൂടടിക്കണം. അങ്ങനെ ലോഡ് കയറ്റി തുടങ്ങിട്ടാ. ബെഡ മണ്ടൻ എസ്റ്റേറ്റ്, അത് ഭയങ്കര സെറ്റപ്പ് എസ്റ്റേറ്റാ. ഗ്രീൻ വാലി പ്ലാന്റേഷൻ. ഇത് കണ്ടോ പൈനാപ്പിള് വെട്ടി വെട്ടണുണ്ടോ? ഇതാണ്ട് ഭയങ്കര വലിയൊരു തോട്ടട്ടത്. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുക. അതിൻ്റെ കുത്തിച്ചേരൻ്റെ പടോ? ആ എടുക്കാം. ആ ഇപ്പം എടുത്തരാം. ആ അതുണ്ടോ, അവർക്ക് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനെയാണ്ടോ ഒരു പൈനാപ്പിൾ അട്ടിയിടണുണ്ടോ? 6 നമ്പറിലേക്കാടാ, 6 നമ്പറിലേക്കാ. धीरे धीरे पीछे आ लेते हैं, लगा था कि बना था उधर साइड में जाएगा उधर। ഇതുണ്ടോ പൈനാപ്പിൾ വെട്ടണുണ്ടോ ഭായിമാര്? ഉണ്ടോ പൈനാപ്പിൾ വെട്ട ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അവര് വേണ്ട പൈനാപ്പിൾ വെട്ടണുണ്ടോ? ഇങ്ങനെ വെട്ടിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ടത് എന്താ പോകണുണ്ടോ, ഹിന്ദിക്കാർ പോകണുണ്ടോ, അവരിങ്ങനെ നടന്നിട്ട് കൊട്ടയിൽ കയറ്റും. എന്നിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവരും. ഇവർ വെട്ടുകാരാണ്. ഇവര് മാത്രമല്ല, അപ്പുറത്തൊക്കെ കുറേ ആൾക്കാരുണ്ട് വെട്ടുകാർ. ആ കോട ചൂടി ചേട്ടൻ നിൽക്കണുണ്ടോ? അത് സൂപ്പർവൈസറാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരാളുണ്ട് ഉണ്ടോ വെട്ടിയിടാണ്. ഇങ്ങനെ വെട്ടി അവരിങ്ങനെ ഈ ഇതിലിങ്ങനെ ഇട്ടിട്ട് പോവും. എന്താ കിടക്കണുണ്ടോ? ഇങ്ങനെയാണ് പൈനാപ്പിൾ വിള കൊടുക്കുന്നത്. ഇതുണ്ടോ? ഇതിൽ ഇവർ ഈ കാണുന്ന ആൾക്കാർ ചുമക്കും. ചുമന്നിട്ട് ഈ ആൾക്കാരെ ചുമക്കുന്ന ആൾക്കാർ ഇത് കിടക്കണുണ്ടോ? പൈനാപ്പിൾ കിടക്കണുണ്ടോ? ഇത് പിന്നെ അവർ ആ കൊട്ടയിൽ നിറച്ചിട്ട് ചുമക്കും. ചുമന്ന് നമ്മുടെ വണ്ടി കിടക്കണുണ്ടോ? വണ്ടി എടുത്തേക്ക് കൊണ്ടുവരും. ഇതുണ്ടോ കൊട്ടയിൽ നിറച്ച് കണ്ടോ? ഇത് ഇവർക്കുണ്ടോ? ഇവർ ചുമടുകാർ ചുമക്കും. എന്നിട്ട് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവരും. നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവന്നിട്ട് ലോഡ് കയറ്റി കഴിയാറായി. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി പായിട്ട് കെട്ടണം. ഇതുണ്ട് അവസാനത്തെ സാധനം വരിക. അത് ഫ്രണ്ടിൽ കയറ്റണില്ല, അല്ല ബാക്കിൽ കയറ്റണില്ല, ഫ്രണ്ടിലേക്ക് കയറ്റണേ.
അവിടെ ഇട്ട് കഴിഞ്ഞാൽ കയറ്റി എന്തായാലും ആ ഫ്രണ്ടിലേക്ക് കയറ്റി ബേക്കറി ഹൈറ്റ് കൂടി എന്ന് പറഞ്ഞിട്ടേ. എന്തായാലും പായ കൂടെ അയച്ചു വിട്ടത് എന്തായാലും ഭാഗ്യമായിട്ടാ. വേണ്ട പായ കൂടെ അയച്ചിട്ട് എന്തായാലും ഭാഗ്യമായി. അല്ലെങ്കിൽ എന്ത് ചൂടാന്നറിയാം ഇവിടെ. ഇപ്പോൾ കൂടെ അയച്ചില്ലായിരുന്നെങ്കിൽ ഇവര് അയപ്പിച്ചാൽ നമ്മളെ കൊണ്ട് ചടന്മാര്. ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഇതിപ്പോൾ തന്നെ വണ്ടി കയറ്റി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കൂടും കൂടെ ആയിരുന്നെങ്കിൽ എന്താ അവസ്ഥ എന്തായിരുന്നു. ഇതും കൂടെ കയറ്റി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. ഇനി പായിട്ട് കെട്ടണം. പായിട്ട് കയറ്റിയിട്ട് പോവാം. അങ്ങനെ നമ്മൾ ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടിട്ടോ. ആകെ ഒരു പരിവായി. ഒട്ടക്കൊത്ത വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ലോഡെല്ലാം കെട്ടി പായിട്ട് കെട്ടി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ താഴത്തൊരു തോടുണ്ട്, പുഴ. അതിൽ പോയി കുളിക്കട്ടെ. പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇവിടെ താഴത്തൊരു തോടുണ്ട്. അല്ലാതെ കുളിക്കാൻ പോകണ്ട, അവിടെ പോയി കുളിക്കട്ടെ. നമ്മൾ ആ ലോഡ് കയറ്റി എൻ്റെ വണ്ടി എടുക്കണ്ട. ലോഡ് കയറ്റിൻ്റെ എസ്റ്റേറ്റിൻ്റെ സൈഡിൽ തന്നെ ഒരു പുഴയുണ്ട് ഇവിടെ. തോട് അപ്പോൾ അടിപൊളിയായി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. കുളിച്ചിട്ട് സെറ്റപ്പായിട്ട് പോട്ടെ. എന്താ അരുവി എന്ന് പറഞ്ഞ വെള്ളം കൊണ്ടത്. നമ്മളങ്ങനെ ലോഡ് എടുത്തിട്ട് ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു കുറച്ച് ദൂരമുണ്ട്. ഒരു 4 കിലോമീറ്റർ ഇങ്ങനത്തെ വഴിയാണ്. 4 അല്ല 2 കിലോമീറ്റർ ഇങ്ങനത്തെ വഴി. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടെ ഡേഞ്ചർ വരും. അതായത് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറാൻ. ഒരു മല നോക്കിയ മല വഴി കഴിയാറായിട്ടോ. തോട്ടാട്ടാ. വൈപ്പറിന്റെ കൈ അറിയാണ്ട് തട്ടിയതാ. അത് തോട്ടാണ്. ലെഫ്റ്റല്ലേ നമ്മളങ്ങനെ എസ്റ്റേറ്റിന്റെ ഭാഗം കഴിയാറായിട്ട്. ആ എസ്റ്റേറ്റ് കഴിഞ്ഞു. എസ്റ്റേറ്റ് കഴിഞ്ഞു. ആ ഗേറ്റ് തുറക്കട്ടെ. ആ ചേട്ടൻ പോയിട്ട് ഗേറ്റ് തുറക്കുക. ഇത് നമ്മുടെ കൂടെ അവിടുന്ന് വാഴക്കുളത്തുനിന്ന് വന്ന ആളാട്ടാ. ഈ ഗേറ്റ് തുറന്നിട്ട് പോണം. നമ്മളിപ്പോൾ ആ എസ്റ്റേറ്റിൽ നിന്ന് ഇറങ്ങി. ഇതും ഒരു റബ്ബർ തോട്ടം തന്നെയാട്ടോ. എസ്റ്റേറ്റിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. നമ്മളിപ്പോൾ ആ കയറ്റിയ ഭാഗത്ത് നമ്മൾ പുറത്തിറങ്ങി. ഓട്ടിക്കിടക്കുന്ന കല്ലുകൾ കണ്ടിട്ട് നെഞ്ചില് തീ കത്തുക. കല്ലേന്ന് അടുത്ത കല്ലിലേക്ക് ചാടി. കല്ലെടുക്കാന്ന് പറഞ്ഞാൽ ഒരു കല്ലൊക്കെയാണ് നമുക്ക് ഇറങ്ങിയെടുക്കാം. ഇത് എന്തോ ഒരു കല്ല. നമ്മളങ്ങനെ വന്ന് ഇപ്പൊ ഏതാ വേറെ റോട്ടിക്ക് വന്ന് കയറിട്ടാ. ഇവിടുന്ന് നേരെ തന്നെ ആ കട്ടറുള്ള വഴി കഴിഞ്ഞു തോന്നുന്നു. കട്ടറുള്ള വഴി കഴിഞ്ഞു. കുറച്ച് ടാറൊക്കെ കാണാണ്ട്. മാറ്റമൊന്നുമില്ല. ടാറിന്റെ പൊട്ടിപ്പൊളിഞ്ഞെടുക്കാൻ തന്നെയാ. വഴി ഒരു വലിയ എയിമൊന്നുമില്ല. എന്നാലും കലാപില്ല. എത്ര കിലോമീറ്റർ ഇടാം മെയിൻ റോഡിക്ക്? ഇനി ഒരു 1/2 കിലോമീറ്റർ പോയി ഞാൻ മെയിൻ റോഡായിരുന്നു. 1 കിലോമീറ്റർ ഉണ്ടെന്നോ മെയിൻ റോഡിക്ക്. ഒരു അരുവി പോകണുണ്ട്. അരുവി അങ്ങനെ നമ്മൾ നല്ല റോഡിലേക്ക് ഒന്ന് കയറി. നല്ല റോഡ് പറഞ്ഞാൽ കോൺക്രീറ്റഡ് റോഡാണ്. പിന്നെ കലാപില്ല. ഓപ്പോസിറ്റ് വരെ വണ്ടി വന്നാലാണ് പണിയാകുമ്പോൾ. സൈഡ് കൊടുക്കാൻ പോലത്തല്ല. കറക്റ്റ് സിംഗിൾ വണ്ടി പോണ രീതി. നമ്മളങ്ങനെ മെയിൻ റോഡിലേക്ക് ഒന്ന് കയറിട്ടോ. കുപ്പംകയം ഫാക്ടറി. എനിക്ക് വ്യത്യാസമൊന്നുമില്ല. പൊട്ടിപ്പൊളിഞ്ഞ വഴി തന്നെയാണ്. നമ്മളങ്ങനെ വേറൊരു റോഡിലേക്ക് ഒന്ന് കയറി. മെയിൻ റോഡിലേക്ക് മുഴുവൻ റബ്ബർ എസ്റ്റേറ്റ് ആണ്.
കുഴപ്പമില്ല. ഇനി വണ്ടി വേഗം ഓടി നീങ്ങും. അങ്ങനെ നമ്മൾ ആ എസ്റ്റേറ്റ് മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് വേറൊരു മെയിൻ റോഡിലേക്ക് ഒന്ന് കയറി. ഇത് നാട്ടുപുറത്തേക്ക്, നാട്ടുപുറം ശബരിമല 57, കോട്ടയം 55. നമ്മൾ ലെഫ്റ്റ് അല്ലേ? കാറുകാരൻ നമ്മൾ കയറാൻ പോണത് KK റോഡ്, കുമ്പളി കോട്ടയം റോഡ്. നമ്മൾ കയറുകയാണ് KK റോഡ്. ഈ റോഡിന് പ്രത്യേകത, ഞാൻ വണ്ടി ഓടിച്ച് പഠിച്ച റൂട്ടത്. തോമസ് കട്ടപ്പന വണ്ടി അതുകൊണ്ട് നേരെ നമുക്ക് മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളിയൊക്കെ. അപ്പൊ KK റോഡിൽ കൂടെ തന്നെയാണ് നമ്മൾ യാത്ര കേട്ടോ. മുണ്ടക്കയം കഴിഞ്ഞു. രണ്ട് സൈഡിലും തോട്ടങ്ങളാണ്. KK റോഡാണ്, KK റോഡ്. ശബരിമല ഇവിടുന്ന് ഇപ്പൊ നേരെ പോകാനുള്ള വഴി കാണിക്കില്ലേ? നമ്മളങ്ങനെ കാഞ്ഞിരപ്പള്ളി എത്താറായിട്ടാ. ഇല്ല കാഞ്ഞിരപ്പള്ളിക്ക് നമ്മളിപ്പോ KK റോഡിൽ നിന്ന് മാറി ഈരാറ്റുപേട്ട റോഡിലേക്ക് കയറിട്ടാ. മുണ്ടക്കയങ്ങല്ല, നമ്മുടെ കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞ് നമ്മളിപ്പോ KK റോഡ് വിട്ടു. നമ്മളിപ്പോ മുണ്ടക്കയ റോഡിലേക്ക് കയറി. ഇപ്പൊ അതൊന്നും ഈരാറ്റുപേട്ട മുണ്ടക്കയല്ല, ഈരാറ്റുപേട്ട റോഡിലേക്ക് കയറി നമ്മള്. അപ്പൊ നമ്മള് 3-ാം മൈൽ സ്ഥലമാണ്. 3-ാം മൈൽ തുമ്പമട 3-ാം മൈൽ. മുമ്പിൽ ടോറസ് കൊടുന്ന് പോയാലോ? ടോറസ് അല്ല, 12 വീലോ. അത് പൈനാപ്പിൾ കേട്ടോ. ഡൽഹിക്ക് എന്നാറാ, ഡൽഹിക്ക് അങ്ങനെ പതൊക്കെ പറഞ്ഞു. വളവ് അവനെ കടക്കാനും പറ്റില്ല. 12 വീലുണ്ട് വണ്ടി, 12 വീല്. അവനെ കടക്കാനും പറ്റില്ല. വളവും തിരുവേദന. എല്ലാ ഭർത്തന്മാര് കയറി വന്ന് എല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ ചുടി കിട്ടും. നമ്മളിപ്പോ ഈരാറ്റുപേട്ട കാറുകാരൊക്കെ റോഡിലാണ് പാർക്ക് ചെയ്യണം. അപ്പൊ വളവും തിരിവ് കയറിയ വണ്ടിനെ കിടക്കാനും പറ്റില്ല. അത് വാഗമൺ ഈരാറ്റുപേട്ട ചെന്നാൽ. നമ്മളില്ല ഇവിടുന്ന് വലത്തോട്ട് തിരിട്ടോ. നമ്മള് പാല പോവാണ്ട് വന്നു. ഇതാണ് പറവിത്താന, അങ്ങനെ എന്താ സ്ഥലം. ഇനി തൊടുപുഴയ്ക്ക് 12 കിലോമീറ്റർ, മൂവാറ്റുപുഴയ്ക്ക് 30 കിലോമീറ്റർ, തൃശ്ശൂർ 113. തൊടുപുഴ എത്താറായി. അങ്ങനെ നമ്മള് ലോഡെല്ലാം കയറ്റിയെല്ലാം കിട്ടി. ദിവസം സഹായിച്ച് ഇന്ന് 8 മണിയായപ്പോഴത്തേക്കും ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടി നമുക്ക്. ഇപ്പോൾ പോവാ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പോയപ്പോൾ 11 മണിയായി രാത്രി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇവിടുന്ന് ഇനി പോവാ, വണ്ടി എടുത്ത് നേരെ പോവാ. അപ്പോൾ വഴിക്കുന്ന് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് രവിച്ചടം കയറും. തൃശ്ശൂർ രവിച്ചടം കയറി നേരെ വിട്ടു പോവാം. അപ്പോൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും വണ്ടി കാലിയാക്കാൻ പറ്റും. നമ്മളെ വണ്ടി ഇത് ഇവിടെ കൊണ്ട് നിർത്തിയാണ് കേട്ടോ. ഇവിടെ കൊണ്ട് നിർത്തിയ വണ്ടി. അവിടെ ഒന്നും വണ്ടി ഇടാൻ സൗകര്യമില്ലാന്ന്. കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വണ്ടി നിർത്തി. ഇവിടെ നമ്മൾ മാത്രമല്ല വണ്ടിക്കാരി ഇങ്ങനെ ഇപ്പോൾ ഈ നേരമായി പറഞ്ഞേ വണ്ടികളൊക്കെ പോകണം പറഞ്ഞു. ഇവിടെ കൊണ്ട് നിർത്തി വണ്ടി. ഇവിടെ കൊണ്ട് നിർത്തി ഇനി വണ്ടി എടുത്ത് പോട്ടെ.